ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 2021 ജനുവരിയിൽ വീഗാലാൻഡ് ഡെവലപ്പേഴ്സിൻ്റെ ഒരു ഹോം എക്സ്പോൻ്റെ വ്ലോഗ് ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു വ്ലോഗിൽ നമ്മൾ ഇവരുടെ 3 പ്രോജക്ട്സ് കവർ ചെയ്തിരുന്നു. അതായത് വീഗാലാൻഡ് ഡെവലപ്പേഴ്സിൻ്റെ കിങ്സ് ഫോർട്ട്, സീനിയ, അതുപോലെ തന്നെ എക്സോട്ടിക്ക. അപ്പോൾ 3 ലൊക്കേഷനിലുള്ള 3 പ്രോജക്റ്റാണ് നമ്മൾ ആക്ച്വലി കവർ ചെയ്തത്. അപ്പോൾ ആ വർഷം തന്നെ 2021 ഡിസംബറിൽ തന്നെ നമ്മൾ കിങ്സ് ഫോർട്ടിൻ്റെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വ്ലോഗ് ചെയ്തിരുന്നു. അതായത് അവർ ആ പറഞ്ഞ സമയത്ത് തന്നെ അത് ഹാൻഡ് ഓവർ ചെയ്തതിൻ്റെയും അതിൻ്റെ ഒരു ഫിനിഷ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ലോഗിൽ നമ്മൾ സീനിയ എന്ന് പറഞ്ഞ പ്രോജക്റ്റാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞ പോലെ തന്നെ ഇവർ ആ പ്രോജക്റ്റ് ഹാൻഡ് ഓവർ ചെയ്തു. അവിടെ ഇപ്പോൾ കുറച്ച് കസ്റ്റമേഴ്സൊക്കെ താമസം തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഒരു ഫിനിഷ്ഡ് പ്രോഡക്റ്റ് എങ്ങനെയുണ്ട് എന്ന് നമ്മൾ നോക്കുകയാണ്. ഇപ്പം നമ്മൾ പറഞ്ഞ പോലെയൊക്കെ ഇവർ ഫിനിഷ് ചെയ്തിട്ടുണ്ടോ, എന്താണ് അതിൻ്റെ ഒരു സ്റ്റാറ്റസ്, കാര്യങ്ങൾ, ഇനി അതിൽ എന്തൊക്കെ അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ കുറേ പേര് നമ്മുടെ ആദ്യത്തെ വ്ളോഗ് കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്കായിട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് സീനിയ എന്ന് പറഞ്ഞ പ്രോജക്റ്റിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഒരു വ്ളോഗിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ വീഗാലാൻഡ് ഡെവലപ്പേഴ്സിൻ്റെ ചീഫ് മാനേജറായിട്ടുള്ള മനോജ് സാറുണ്ട്. കിങ്സ് ഫോർട്ടിലും മനോജ് സാർ തന്നെയായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് സാറിനെ നമ്മുടെ ഒരു വ്ളോഗിലേക്ക് വെൽക്കം ചെയ്യാം. ഹായ് സർ, വെൽക്കം ടു മൈ വ്ളോഗ്. ഹായ് നിമ്മി, വി ആർ സോ മച്ച് ഹാപ്പി ടു ബി ഹിയർ വിത്ത് യു. അപ്പോൾ സാറേ, വൺസ് അഗെയിൻ നമ്മൾ വീണ്ടും എനിക്ക് തോന്നുന്നു 6 മാസം കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? കിങ്സ് ഫോർട്ട് ചെയ്തിട്ട് 6 മാസം കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ പടമുകളിലുള്ള സീനിയ എന്ന് പറഞ്ഞ പ്രോജക്റ്റാണ്. അപ്പോൾ നമ്മൾ മുൻപ് ഹോം എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഇത് ഫിനിഷ്ഡായി, കസ്റ്റമേഴ്സ് താമസം തുടങ്ങി, ഹാൻഡിങ് ഓവറായി. അപ്പോൾ ഈ ഒരു പ്രോജക്റ്റിനെ കുറിച്ചിട്ട് ഇത് കാണാത്തവർക്ക്, മുൻപ് നമ്മുടെ ഈ ഒരു സീനിയ എന്ന് പറഞ്ഞ പ്രോജക്ട്സ് കാണാത്ത ഒരാളുകൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാമോ? വളരെ സന്തോഷം. കാരണം നമ്മൾ നേരത്തെ വ്ലോഗിൽ നിമ്മി പറഞ്ഞതുപോലെ അത് ചെയ്തതിന് ശേഷവും നമ്മൾ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ ഇന്ന സമയത്ത് നമ്മൾ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞാൽ അപ്പോൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു നമുക്ക്. അത് ഈ കഴിഞ്ഞ കൊറോണ അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു ടൈമിൽ. പക്ഷെ എന്നിട്ട് പോലും നമുക്ക് ആ പറഞ്ഞ ടൈമിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കസ്റ്റമേഴ്സ് എല്ലാം, നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സും സോ മച്ച് ഹാപ്പി ഉണ്ടായിരുന്നു. നമ്മുടെ ആ പ്രോജക്റ്റിനെ കുറിച്ച് മെയിനായിട്ട് പറയുകയാണെങ്കിൽ, നമ്മുടെ ഈ വീഗലാൻഡ് സിനിയ നമ്മുടെ കാക്കനാട് പടമുകളിൽ തൊട്ടടുത്ത് തന്നെയാണ്. ഹാർഡ്ലി ഒരു 250 മീറ്റേഴ്സ് ഉള്ളൂ. ഇപ്പോൾ പറയുകയാണെങ്കിൽ നമ്മുടെ കൊച്ചി മെട്രോയുടെ അടുത്തൊരു 250 മീറ്റർ മാത്രമാണ് നമ്മുടെ ഈ പ്രോജക്റ്റിലേക്ക് ദൂരം. അപ്പോൾ ഒരു വാക്കബിൾ ഡിസ്റ്റൻസ്. പ്രപ്പോസ്ഡ് മെട്രോ സ്റ്റേഷൻ അടുത്ത് നിന്ന് വളരെ അടുത്ത് തന്നെയാണ് നമുക്ക് വരുന്നത്. പിന്നെ സിവിൽ സ്റ്റേഷൻ ആണെങ്കിൽ നിയർ ബൈ ആണ്. അതേപോലെ സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് വെരി ഈസി നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അങ്ങനെ അതേപോലെ ഇൻഫോ പാർക്കിലേക്ക് നമുക്ക് പോകുകയാണെങ്കിലും ഒരു ഹാർഡ്ലി ഒരു 4.5 or 5 കിലോമീറ്റേഴ്സ് ഉള്ളൂ സ്മാർട്ട് സിറ്റിയിലേക്കുള്ള ദൂരവും. തൃപ്പൂണിത്തുറ, എടപ്പള്ളി, പാലാവരട്ടം എല്ലാം വളരെ അടുത്ത് തന്നെയാണ്. പെട്ടെന്ന് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അതാണ് അതിൽ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് നമുക്കുള്ളത്. ലൊക്കേഷൻ അഡ്വാൻറ്റേജും ലൊക്കാലിറ്റി അഡ്വാൻറ്റേജും ആണ് ഏറ്റവും ഭംഗിയായിട്ടുള്ളത്. അതിലെനിക്ക് തോന്നുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞ പടമുകൾ പാലച്ചോട് ആ ഒരു മെയിൻ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ജംഗ്ഷനിൽ പോകുമ്പോൾ തന്നെ പാലച്ചോടിലേക്ക് പോകുന്ന റൂട്ടിൽ തന്നെ ലെഫ്റ്റ് സൈഡിൽ മൂന്നാമത്തെ പ്രോപ്പർട്ടി ആയിട്ട് നമുക്ക് വരുന്നത്. പിന്നെ ശരിക്കും പറഞ്ഞ പടമുകൾ ആ ഒരു ഏരിയ എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു റെസിഡൻഷ്യൽ ഹബ്ബാണ്. ഒത്തിരി വലിയ പ്രോജക്ട്സും ഒത്തിരി വില്ല പ്രോജക്ട്സും എല്ലാമുള്ള ഒരുപാട് നല്ലൊരു, എനിക്ക് തോന്നുന്നു കൊച്ചിയിലെ തന്നെ ഒരു നല്ല റെസിഡൻഷ്യൽ ഹബ്ബാണ് ശരിക്കും ആ ഒരു റൂട്ട് അല്ലേ? ശരിയാണ്, നിവി പറഞ്ഞ അബ്സല്യൂട്ട്ലി റൈറ്റ് ആണ്. അതിൽ ഏറ്റവും വലിയൊരു മേജർ വേറൊരു അഡ്വാൻറ്റേജ് കൂടെ നമുക്ക് പറയുന്നത് ഒരു വീഗലാൻഡ് ഒരു ബ്യൂട്ടിക് അപ്പാർട്ട്മെന്റ് ആണ്. അത് ലിമിറ്റഡ് കമ്മ്യൂണിറ്റി മാത്രം നമുക്ക് അതിലുള്ളൂ. വളരെ കുറച്ച് നമ്പേഴ്സ്, അതായത് 32 അപ്പാർട്ട്മെന്റ് ഓണേഴ്സ് അല്ലെങ്കിൽ 32 കസ്റ്റമേഴ്സ് മാത്രം നമുക്ക് അവിടെ ഉള്ളൂ. അപ്പോൾ ഇതിൽ ലാൻഡ് ഏരിയ പറയുകയാണെങ്കിൽ നമുക്കൊരു 30 സെൻസ് ഓഫ് ലാൻഡിൽ 32 യൂണിറ്റ്സ് ഉള്ളൂ. അത്രേ ഉള്ളൂ. വളരെ കുഞ്ഞു യൂണിറ്റ്. അപ്പോൾ അറ്റ്മോസ്റ്റ് പ്രൈവസി നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നല്ലൊരു കമ്മ്യൂണിറ്റി ലിവിംഗ് ആണ് അവിടെ വരിക. പിന്നെ നമുക്ക് ഇതിൽ നമ്മൾ ഒരു ഫ്ലോറിൽ എത്ര അപ്പാർട്ട്മെന്റ് വരുന്നുണ്ട് സാറേ? നമുക്കിത് മാക്സിമം തന്നെ 3 അപ്പാർട്ട്മെന്റ്സ് നമുക്ക് ഒരു ഫ്ലോറിൽ വരുന്നുള്ളൂ. അപ്പോൾ ഈ അറ്റ്മോസ്റ്റ് പ്രൈവസിയുടെ ഒപ്പം തന്നെ നമുക്ക് ആ ഒരു പ്രോപ്പർട്ടിയിൽ കിട്ടുന്ന ഓരോ അപ്പാർട്ട്മെന്റിലും നമുക്ക് നല്ല വെന്റിലേഷൻ കിട്ടുന്നുണ്ട്, നല്ല എയർ ഫ്ലോ വരുന്നുണ്ട്. ഡിസൈൻ അങ്ങനെ നമ്മൾ നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ശരിക്കും നമുക്ക് അതൊരു ആ ടോട്ടൽ അപ്പാർട്ട്മെന്റ് സൈസ് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ബേസ്മെന്റ്, ഗ്രൗണ്ട്, അതുകൂടാതെ 12 ഫ്ലോർസ് നമുക്ക് വരിക. അപ്പോൾ ഒരു ഫ്ലോറിൽ നമുക്ക് 3 അപ്പാർട്ട്മെന്റ് വെച്ചിട്ട് നമുക്ക് അങ്ങനെ വരും. എത്ര സ്ക്വയർ ഫീറ്റ് തൊട്ട് എത്ര സ്ക്വയർ ഫീറ്റ് വരെ വരുന്നുണ്ട്? 1600 മുതൽ 2024 സ്ക്വയർ ഫീറ്റ് വരെയുള്ള അപ്പാർട്ട്മെന്റ്സ് ആണ് നമുക്ക് അതിലുള്ളത്. എല്ലാം 3 BHK ആണ്. ഒരു സൂപ്പർ പ്രീമിയം ലെവലിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാം ഒരേ ഒരു ടൈപ്പ് ഓഫ് ക്രൗഡ് ആണ് അതിൽ വരുന്നത് അല്ലേ? ഡെഫിനറ്റ്ലി യെസ്. അപ്പോൾ അതിന്റെ ഒരു കസ്റ്റമർ ബേസ് ശരിക്കും എങ്ങനെയാണ്? കസ്റ്റമർ ബേസ് നമുക്ക് ഇപ്പോൾ എടുത്തിരിക്കുന്നത് NRI കസ്റ്റമേഴ്സ്, ഓഫ് കോഴ്സ് ഇറ്റ് ഈസ് ദെയർ. അതുകൂടാതെ നമുക്ക് IT തൊട്ടടുത്ത് തന്നെ ഇൻഫോ പാർക്കും സ്മാർട്ട് സിറ്റി ഉള്ളതുകൊണ്ട് IT കസ്റ്റമേഴ്സ് ഉണ്ട്. പിന്നെ ഒരു വർക്കിംഗ് പ്രൊഫഷണൽസ്, ഒരു ഹൈ ക്ലാസ് ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും അവിടെ നമ്മുടെ അപ്പാർട്ട്മെന്റ്സ് എടുത്തിരിക്കുന്നത്. ഇതിന്റെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് സാർ വരുന്നത്?
നമുക്ക് അതിൻ്റെ പ്രൈസ് റേഞ്ചിനെ കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ ഒരു 1.1 crore 12 lakhs മുതൽ നമുക്കൊരു 1 crore 50 lakhs വരെയുള്ള അപ്പാർട്ട്മെന്റിന്റെ പ്രൈസ് റേഞ്ച് നമുക്ക് വരുന്നത് ഓൾ ഇൻക്ലൂസീവ് ആണ്. കാരണം ഇതിപ്പോൾ നമ്മൾ റെഡി ടു മൂവ് ആയതുകൊണ്ടും OC കിട്ടിയതുകൊണ്ടും നമുക്ക് GST ഇതിൽ ആപ്ലിക്കബിൾ അല്ല. ഓൾ ഇൻക്ലൂസീവ് ആണ് ഈ പറയുന്ന പ്രൈസ്. രജിസ്ട്രേഷൻ മാത്രം നമുക്ക് എക്സ്ട്രാ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് എനിക്ക് വളരെ കുഞ്ഞ് കുറച്ച് യൂണിറ്റ്സ് ഉണ്ടാവുള്ളൂ അല്ലേ? 15-20% അപ്പാർട്ട്മെന്റ് നമുക്ക് കൊടുക്കാനായിട്ട് എല്ലാം സോൾഡ് ഔട്ട് ആയി. എല്ലാം സോൾഡ് ഔട്ട് ആണ്. ആൾക്കാർ താമസം തുടങ്ങി. അതെ അതെ, ഒരു നല്ല ജങ്ക് ഓഫ് കസ്റ്റമേഴ്സ് നമുക്ക് താമസം തുടങ്ങി. ദേ ആർ ഓൾസോ വെരി മച്ച് ഹാപ്പി. കാരണം നമ്മളൊരു ഫ്രീക്വന്റ് ആയിട്ടുള്ള അവരായിട്ട് നമ്മൾ ഇന്ററാക്ഷൻ ഉണ്ട്. ഈവൻ നമ്മൾ എപ്പോഴും റെഗുലർ കോൺടാക്ട്സ് ഉണ്ട്. നമ്മുടെ കസ്റ്റമർ കെയർ ആണെങ്കിലും സെയിൽസിലെ കുട്ടികളാണെങ്കിലും ഉണ്ട്. അപ്പോൾ അവരുടെ എല്ലാ കസ്റ്റമേഴ്സിനും നല്ല നല്ല ഫീഡ്ബാക്ക്. അതെ, വീഗാലാൻഡിന്റെ മൊത്തത്തിൽ എല്ലാ പ്രോജക്ട്സിലും ആ ഒരു ഇതുണ്ട്. ഇപ്പൊ നമ്മള് കിങ്സ് ഫോർട്ട് ആണെങ്കിലും നമുക്ക് അവിടെ നമ്മുടെ ക്ലയൻസിനെ ഒക്കെ കാണുമ്പോഴും പറയും ആ ഒരു റെഗുലർ ആയിട്ടുള്ള ഫോളോ അപ്പ് ഉണ്ട്. സെയിൽസിൽ നിന്നാണെങ്കിലും കസ്റ്റമർ സർവീസിൽ നിന്നാണെങ്കിലും ഭയങ്കര സപ്പോർട്ടിംഗ് ആണ്. അത് ഭയങ്കര നല്ലൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ സാറിന്റെ കൂടെ ചെയർമാന്റെ കൂടെ ആയതുകൊണ്ട് നമ്മുടെ കുട്ടികളെല്ലാവരും അതേപോലെ ട്രെയിൻഡ് ആയിട്ടാണ്. പിന്നെ ഡെഫിനറ്റ്ലി സാറായിട്ടും ഫ്രീക്വന്റ് ആയിട്ടുള്ള ഇന്ററാക്ഷൻ ഉണ്ട്. അപ്പൊ അത് നമുക്ക് വളരെയധികം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് സാർ എന്താണോ പറയുന്നത് അത് ഞങ്ങൾ അങ്ങനെ തന്നെ ഫോളോ ചെയ്ത് അല്ലേ? അപ്പൊ സാറേ, ഓഫ് കോഴ്സ് സിനിയ എന്ന് പറയുന്നത് നമുക്കതിൻ്റെ ലൊക്കേഷൻ വൈസ് എനിക്ക് തോന്നുന്നു ഏറ്റവും അഡ്വാൻറ്റേജ് ഉള്ളൊരു പ്രോപ്പർട്ടി തന്നെയാണ്. പിന്നെ ഒരു ചെറിയ കമ്മ്യൂണിറ്റിയിലൊക്കെ താമസിക്കണം, എന്നാൽ എല്ലാ അമ്യൂണിറ്റീസും വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് സിനിയ അല്ലേ? അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോഴാണ് നമ്മുടെ അമ്യൂണിറ്റീസ് ഈ പ്രോജക്റ്റിൽ എന്തൊക്കെയാണ് വരുന്നത്? നിമ്മി നേരത്തെ പല വീഗലാൻഡ് വ്ലോഗിൽ പറഞ്ഞിരിക്കുന്നത് പോലെ മറ്റുള്ള പ്രോജക്റ്റുകളിലെ എല്ലാ അമ്യൂണിറ്റീസും നമുക്ക് ഈ ഒരു പ്രോജക്റ്റിലും വരുന്നുണ്ട്. നമുക്ക് ശരിക്കും ഇതൊരു ലിമിറ്റഡ് കമ്മ്യൂണിറ്റി നേരത്തെ പറഞ്ഞിരുന്നല്ലോ. എന്നിരുന്നാലും നമ്മൾ എല്ലാ അമ്യൂണിറ്റീസും നമ്മൾ ഇതിൽ അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുട്ടികൾക്ക് ഉള്ള കിഡ്സ് പ്ലേ ഏരിയ ഗ്രൗണ്ട് ഫ്ലോറിലുണ്ട്. അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂൾ നമ്മൾ ഏറ്റവും ടോപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും ടോപ്പിൽ അറ്റ്മോസ്റ്റ് പ്രൈവസി ഇൻഫിനിറ്റി പൂളാണ്. അതിൽ തന്നെ നമുക്ക് കിഡ്സിന് ഉള്ള സെപ്പറേറ്റ് പൂൾ നമ്മൾ അതിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലൊരു ഫീച്ചറാണ് ഫോർ എ കസ്റ്റമർ. പിന്നെ അതേപോലെ തന്നെ നമ്മളൊരു ജിമ്മുണ്ട്, ഒരു ഫുള്ളി എക്യുപ്ഡ് ആയിട്ടുള്ള ജിമ്മാണ്, എയർ കണ്ടീഷൻ ആണ്. അതേപോലെ തന്നെ ഒരു മൾട്ടി റിക്രിയേഷൻ ഹാള് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ എന്താ മീറ്റിംഗും കസ്റ്റമേഴ്സിന്റെ മീറ്റിംഗ് നടത്താം, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്ടിവിറ്റീസിനുള്ള സെപ്പറേറ്റ് റൂം നമ്മൾ അതിനും കൊടുത്തിട്ടുണ്ട്. ഇത്ര അമ്യൂണിറ്റീസ് ആണ് നമുക്ക് ആ ഒരു പ്രോജക്റ്റിൽ ആസ് സച്ച് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ എനിക്ക് ഇവിടുത്തെ ഒരു വെള്ളം എടുത്തു പറയേണ്ട ഒരു ഡെഫിനറ്റ്ലി കാരണം കാക്കനാടിനെ സംബന്ധിച്ചോളം അതിന്റെ ഒരു ടെറൈൻ പറയുവാണെങ്കിൽ നമുക്ക് എല്ലായിടത്തും വെള്ളം കിട്ടിക്കോളുന്നില്ല, പക്ഷെ കിട്ടുന്ന വെള്ളം നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ശരിക്കും ഒരു പ്രോപ്പർട്ടി നമ്മൾ അക്വയർ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അത് നോക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമുക്ക് നല്ല വെള്ളമാണ്, ഗ്രൗണ്ട് വാട്ടർ സോഴ്സ് നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. അത് നമുക്ക് ഡെഫിനറ്റ്ലി അഷ്യൂർ ചെയ്യാൻ പറ്റും. പിന്നെ വീഗാലാൻഡിന്റെ എനിക്ക് തോന്നുന്നു ഓൾ നമ്മുടെ മേജർ ഇക്കോ ഫീച്ചേഴ്സ് അതിൽ എക്കോ ഫ്രണ്ട്ലി നമ്മൾ പറയുകയാണെങ്കിൽ റെയിൻ വാട്ടർ ഹാർവസ്റ്റിംഗ് ഉണ്ട്. ഇപ്പോൾ വെള്ളത്തിനോട് അനുബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഗ്രൗണ്ട് വാട്ടർ സോഴ്സ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, അതുകൂടാതെ നമ്മൾ റെയിൻ വാട്ടർ ഹാർവസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വെള്ളത്തിൽ തന്നെ നമ്മൾ RO റിവേഴ്സ് ഓസ്മോസിസ് സിസ്റ്റം നമ്മൾ പ്രോജക്റ്റിന് ഏറ്റവും മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ അപ്പാർട്ട്മെന്റിലും കിച്ചണിൽ കുക്കിംഗ് പർപ്പസിന് ഡെഡിക്കേറ്റഡ് ഫോർ കുക്കിംഗ് പർപ്പസ് നമ്മൾ കൊടുക്കുന്നുണ്ട് ഡ്രിങ്കിങ് വാട്ടർ ആയിട്ട്. അപ്പോൾ അതിന് വേറെ ഒരു അൾട്രാ ഫിൽട്രേഷനോ കാര്യങ്ങളൊന്നും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഇൻഡിപെൻഡന്റ് അപ്പാർട്ട്മെന്റിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങൾ തന്നെ ഫിൽട്ടർ ചെയ്താൽ കൊടുക്കുന്നത്. അതെ അതെ, എല്ലാ പ്രോജക്റ്റിലും കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ സോളാറിന്റെ ഒരു ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കോമൺ ഏരിയയിൽ വരുന്ന ഇലക്ട്രിസിറ്റി നമ്മളിപ്പോൾ ഗ്രിഡിലേക്ക് കൊടുത്തിട്ട് നമ്മൾ അതിന്റെ എമൗണ്ട് നോക്ക് ഓഫ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന നമ്മുടെ മന്ത്ലി മെയിൻ്റെനൻസ് ചാർജസ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഓഫ് കോഴ്സ് പൊറോത്തം ബ്രിക്കാണ് നമ്മൾ എക്സ്റ്റേണൽ വാൾസ് കൊടുത്തിരിക്കുന്നത്. ടെക്സ്ചർ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഇതിന്റെ ഒരു അഡീഷണൽ ഫീച്ചേഴ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉണ്ട്. നമ്മൾ മുകളിൽ ബയോബിനും ഇൻസിനറേറ്റർ ഫോർ ദ വേസ്റ്റ് മാനേജ്മെന്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞ ഒരു കമ്മ്യൂണിറ്റിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും അല്ലേ? അത് എനിക്ക് എടുത്തു പറഞ്ഞു കേട്ടോ. നമ്മുടെ വീഗാലാൻഡിന്റെ എല്ലാ പ്രോജക്റ്റിലും ഓക്കെ, അത് അപ്പാർട്ട്മെന്റ്സ് എസ്പെഷ്യലി നമ്മൾ ഒരാൾക്ക് നമുക്കൊന്നും ചോദിക്കേണ്ട കാര്യമില്ല, അതുണ്ടോ ഇതുണ്ടോ എന്നുള്ള ക്വസ്റ്റ്യൻസ് വേണ്ട. കാരണം ഓൾമോസ്റ്റ് എല്ലാ സംഭവങ്ങളും നമ്മൾ അതിൽ ആഡ് ഓൺ ചെയ്യുന്നുണ്ട്. ഫുള്ളി ലോഡഡ് അപ്പാർട്ട്മെന്റ് നമുക്ക് പറയാൻ പറ്റും. അതെ അതെ, കാരണം ഒരു ശരിക്കും നമ്മൾ എപ്പോഴും കണ്ടേക്കുന്നത് നമ്മുടെ ഒരു പ്രോപ്പർട്ടി, ഐ മീൻ നമ്മുടെ വീഗലാൻഡ് ഒരു പ്രോജക്റ്റ് മേടിക്കാൻ വരുന്ന കസ്റ്റമേഴ്സ് ടെക്നിക്കൽ നോഹോ ഉള്ള ആൾക്കാരാണ്. ചിലപ്പോൾ അവർ ആർക്കിടെക്റ്റിനെ കൂട്ടിക്കൊണ്ടുവരും, അല്ലെങ്കിൽ ഒരു ഇന്റീരിയർ ടെക്നൈനെ കൂട്ടിക്കൊണ്ടുവരും. ഇവർ വന്ന് കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു സെയിൽ കൺവേർഷൻ്റെ റേഷ്യോ കൂടുതലാണ്. കാരണം ഈ ടെക്നിക്കൽ നോഹോ ഉള്ളവരാണെങ്കിൽ സാധാരണ കസ്റ്റമേഴ്സ് നോക്കുന്നതിനേക്കാളും കൂടുതൽ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ നോക്കും. അവർ ശരിക്കും ഒരു പ്രോജക്റ്റിൻ്റെ ഭംഗിയേക്കാളും കൂടുതൽ എന്താണ് ചെയ്തിരിക്കുന്നത്, എന്ത് പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്, എന്ത് ഫിനിഷ് ഉണ്ട്, ഒരു നമ്മൾ എന്താ പറയുക, നമ്മളൊരു അപ്പാർട്ട്മെന്റ് ചെയ്ത് ഫിനിഷ് ചെയ്ത് ഇറങ്ങുമ്പോൾ എന്ത് ഫിനിഷിൽ ചെയ്തേക്കണം എന്നുള്ളത് ശരിക്കും അവർ നോക്കിയിട്ടാണ് നമുക്കത് ഹാൻഡ് ഓവർ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് കസ്റ്റമേഴ്സ് ആർ ഹാപ്പി വിത്ത് ദാറ്റ്. നമുക്കത് പ്ലസ് പോയിന്റ് ആണ്. ശരിക്കും നിമ്മി പറഞ്ഞ ശരിക്കും അത് നല്ലൊരു പ്ലസ് പോയിന്റ് ആണ്. നമ്മൾ അതിൽ കോൺഫിഡന്റ് ആയിട്ട് തന്നെ പറയും.
പിന്നെ ഉണ്ടല്ലേ സാറേ, നമ്മുടെ ഏറ്റവും പുതിയൊരു ലോഞ്ച് വന്നിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ സിനിയ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കഴിഞ്ഞു, അധികം ഇനി കൊടുക്കാനില്ല. അപ്പൊ ചില കസ്റ്റമേഴ്സിന് ഇങ്ങനത്തെ ലോഞ്ചിങ് പ്രോജക്ട്സ് ഒക്കെ ഭയങ്കര താല്പര്യമായിരിക്കും. എസ്പെഷ്യലി നമ്മുടെ പോലത്തെ ഒരു ബിൽഡറുടെ നിന്നൊക്കെ എടുക്കാന്ന് പറയുമ്പോൾ 100% നമുക്ക് ട്രസ്റ്റ് ചെയ്ത് ഈവൻ സെല്ല് ചെയ്യാനും എടുക്കാനൊക്കെ പറ്റുന്നൊരു ബിൽഡറാണ് വീഗാലാൻഡ്. അപ്പോൾ അതിനെക്കുറിച്ച് ജസ്റ്റ് എനിക്കറിയാം, ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ, ഒരുപാട് കാര്യങ്ങളൊന്നും ആയിട്ടില്ല എന്ന്. എന്നാൽ പോലും ആ ഒരു ലോഞ്ചിങ് പ്രോജക്ട്സ് നോക്കുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ആ പ്രോജക്റ്റിനെ കുറിച്ച്. ഡെഫിനറ്റ്ലി അത് താങ്ക്സ് ഫോർ ഇൻട്രൊഡ്യൂസിങ് ദാറ്റ് പ്രോജക്റ്റ് ഹിയർ. നമ്മുടെ സ്പ്രിംഗ് ബെൽ എന്നാണ് ആ പ്രോപ്പർട്ടിയുടെ അല്ലെങ്കിൽ ആ പ്രോജക്റ്റിന്റെ പേര് വരിക. നമ്മുടെ ഓഫീസ് കാക്കനാട് തൃക്കാക്കരയിലാണ് ഉള്ളത്. അത് നമ്മുടെ NPOയിലെ ജസ്റ്റ് ഓപ്പോസിറ്റ് സൈഡാണ്. ഞങ്ങളുടെ കോർപ്പറേറ്റ് ഓഫീസിന് തൊട്ട് ചേർന്ന് തന്നെയാണ് ഈ പ്രോജക്റ്റ് ഉള്ളത്. അതെ അതെ, തൊട്ടടുത്താണ്. അത് NPOയിലെ ജസ്റ്റ് ഓപ്പോസിറ്റ് സൈഡ് ആയതുകൊണ്ടും തൃക്കാക്കര ആയതുകൊണ്ടും നമുക്ക് കുറച്ചും കൂടി എന്താ പറയുക, ഒരു നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ് വരിക. അതൊരു വളരെ വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. നമുക്കതൊരു 65 സെൻസ് ഓഫ് ലാൻഡിലാണ് വരുന്നത്. അതിൽ 2 ബെഡ്റൂം ഉണ്ട്, 3 ബെഡ്റൂം ഉണ്ട്. അങ്ങനെയാണ് നമ്മൾ ആ ഒരു പ്രോപ്പർട്ടി നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് ജസ്റ്റ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ് പറയുവാണെങ്കിൽ പൈലിംഗ് കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ ലോട്ട് ടെസ്റ്റിംഗ് നമ്മൾ പതുക്കെ പൈൽ ക്യാപ്പും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ പോകും. നമ്മൾ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ നോർമൽ സെയിലിൽ മാത്രം നമ്മൾ ചെയ്തുള്ളൂ. ഇതിന്റെ ലോഞ്ച് പ്രോജക്റ്റ് ഞങ്ങൾ സോഫ്റ്റ് ലോഞ്ച് മാത്രം നമ്മൾ ചെയ്തിട്ടുള്ളൂ. അതെ, ലോഞ്ച് ചെയ്തിട്ടില്ല എവിടെയോ അല്ലേ? അതെ, സോഫ്റ്റ് ലോഞ്ച് ആണ് ശരിക്കും പറഞ്ഞത്. ശരിക്കും എന്തൊരു പ്രൈസ് റേഞ്ചിലാണ് സാർ ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മളിപ്പോൾ അതിലൊരു 2 ബെഡ്റൂം 3 ബെഡ്റൂം ഉണ്ട്. അപ്പോൾ ഒരു 72 lakhs ആണ് നമ്മൾ സ്റ്റാർട്ടിംഗ് വരിക, ഓൾ ഇൻക്ലൂസീവ് വരിക. ഒരു 3 ബെഡ് ഒക്കെ ആണെങ്കിൽ നമുക്കൊരു 90-95 ആ റേഞ്ച് വരെ, ഒരു 1 CR. അതെ, 1-നുള്ളിൽ. ലോഞ്ചിങ്ങിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് എന്തായാലും ഒരു ഡെഫിനറ്റ്ലി ഒരു നല്ല ഓപ്ഷൻ, നല്ല പൈസ. ഇപ്പോൾ ശരിക്കും നമ്മൾ ഏർലി ബേർഡ് ഓഫർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പാർട്ട്മെന്റ് സൈസ് നമ്മൾ പറയുവാണെങ്കിൽ 2 ബെഡ്റൂം ആണെങ്കിൽ നമുക്കൊരു 1100 ആ റേഞ്ചിലാണ് നമുക്കുള്ളത്. നമുക്കൊരു 4 2 ബെഡ്റൂംസ് വേരിയന്റ് ആണ് നമുക്കുള്ളത്. അതുപോലെ 3 ബെഡ് ആണെങ്കിൽ നമുക്ക് 4 വേരിയന്റ് ആയിട്ടാണ് ഉള്ളത്. അതൊരു 1400, 1500, 1600 തൊട്ട് താഴെ അങ്ങനെയാണ് നമ്മൾ നിൽക്കുന്നത്. അതെ അതെ, എല്ലാ അമ്യൂണിറ്റീസും ഇപ്പോൾ നേരത്തെ സീനിയറുടെ പേസ് പറഞ്ഞ പോലെ തന്നെ എല്ലാ അമ്യൂണിറ്റീസും നമ്മൾ അവിടെ കൺസിഡർ ചെയ്തിട്ടുണ്ട്. അതെ, കാരണം ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ശരിക്കും കോർപ്പറേറ്റ് ഓഫീസ് എനിക്ക് തോന്നുന്നു ഒരുമാതിരി എല്ലാവർക്കും അറിയാവുന്നതാണ്. അത്യാവശ്യം ഗാർഡനും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു വാക്ക് ത്രൂ ചെയ്യാനുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മൾ ചെയ്തിരിക്കുന്നത് നമുക്ക് 2 ലെവൽ കാർ പാർക്കിംഗ് ബേസ്മെന്റിലുണ്ട്. അത് കൂടാതെ ഗ്രൗണ്ട് ലെവലിലും കൂടി കാർ പാർക്കിംഗ് ഉണ്ട്. അങ്ങനെ 3 ലെവലിൽ നമുക്ക് കാർ പാർക്കിംഗ്. പിന്നെ 13 ഫ്ലോർസ് ആണ് നമുക്ക് വരിക. നല്ല വ്യൂ ആട്ടോ. കാരണം നമ്മുടെ അപ്പാർട്ട്മെന്റ് ഞങ്ങളുടെ ഓഫീസ് തന്നെ ഇരിക്കുന്ന ഒരു 7th ഫ്ലോർ ബിൽഡിംഗിലായിരിക്കും. നല്ല ബ്യൂട്ടിയാണ്. അപ്പൊ അതിന്റെ അവിടെ നിന്ന് വ്യൂ എന്ന് പറയുമ്പോൾ നല്ല ഇൻഫിനിറ്റി വ്യൂ ആണ്. അത് നമുക്ക് ശരിക്കും ഈ പ്രോജക്റ്റിന് കുറച്ചുകൂടി കൂടുതൽ കിട്ടും. കാരണം 13 ഫ്ലോർസ് ഉണ്ട്. അതൊരു അഡ്വാൻറ്റേജ് ആണ്. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ വീഗാലാൻഡ് ഡെവലപ്പേഴ്സിൻ്റെ 2 പ്രോജക്റ്റാണ് മെയിനായിട്ട് കാണിച്ചത്. അപ്പോൾ കംപ്ലീറ്റഡ് ആയിട്ടുള്ള പ്രോജക്ട്സ് നോക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സിനിയ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. കാരണം നിങ്ങൾക്ക് ഇന്ന് വന്നാൽ നാളെ താമസിക്കാം, ആ ഒരു സ്റ്റേജിലാണ് ആ ഒരു പ്രോജക്റ്റ് കിടക്കുന്നത്. പിന്നെ നമ്മൾ ഏറ്റവും പുതിയ ലോഞ്ചിനെ കുറിച്ച് പറഞ്ഞു, സ്പ്രിംഗ് ബെൽ എന്ന് പറഞ്ഞ പ്രോജക്റ്റ് തൃക്കാക്കരയുള്ളത്. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു വ്ളോഗിൽ നമ്മൾ ഫോക്കസ് ചെയ്തത്. അപ്പം നെക്സ്റ്റ് വീക്കിലെ വ്ളോഗും നമുക്ക് വീഗാലാൻഡിൻ്റെ തന്നെയാണ് വരുന്നത്. എക്സോട്ടിക്ക എന്ന് പറഞ്ഞ പ്രോജക്റ്റാണ് നമ്മൾ അതിൽ കാണിക്കുന്നത്. കാരണം എല്ലാം കൂടെ നമ്മൾ ഒറ്റ വ്ളോഗിൽ ചെയ്യുമ്പോൾ കുറച്ച് ലെങ്തി ആവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒരു 2 പാർട്ടായിട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ മെയിൻലി ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ മനോജ് സാറ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് എല്ലാ പ്രോജക്റ്റിൻ്റെയും ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ അതിന് സാറിന് ഒരു പ്രത്യേകം നന്ദി. താങ്ക് യു നിമ്മി. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിനേക്കാൾ ഉപരി അതിൻ്റെ മേജർ റീസൺ ഞങ്ങൾ എപ്പോഴും കണ്ടിട്ടുണ്ട്. കാരണം മിക്ക കസ്റ്റമേഴ്സും ഞങ്ങളുടെ നിമ്മിയുടെ വ്ളോഗ് കണ്ടിട്ട് വരാറ്. അപ്പോൾ അതുകൊണ്ട് അവർ പറയും അത് ഞാൻ നിമ്മിയുടെ വ്ളോഗിൽ കേട്ടിട്ടുണ്ട് അങ്ങനെ പറയണ്ട. അപ്പോൾ അത് ഞങ്ങൾക്ക് എളുപ്പമാണ്. കാരണം സെയിൽ കൺവേർഷൻ വരുമ്പോൾ ഞാൻ പറഞ്ഞില്ല നേരത്തെ പോലെ നമ്മൾ മൈക്രോ ലെവലിൽ ക്വസ്റ്റ്യൻസും നിമ്മയുടെ സൈഡിൽ നിന്ന് ഉണ്ടാവാറുണ്ട്. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ചോദിക്കും. അതേപോലെ ഞങ്ങൾ പറ്റുന്ന രീതിയിൽ ഞങ്ങളും ഡീറ്റെയിൽ പറയാറുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സും ഹാപ്പിയാണ്. കാരണം വന്ന് ഒരു സൈറ്റ് വിസിറ്റ് നടത്തിയ ഒരു പ്രതീതിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ജോർജിൻ്റെ ആണെങ്കിലും ക്യാമറ നല്ല രീതിയിൽ മൂവ് ചെയ്ത് ഞങ്ങളുടെ ഫീച്ചേഴ്സും എല്ലാം കാണിക്കാറുണ്ട്. ഒരു കസ്റ്റമേഴ്സ് ഡയറക്റ്റ് ആയിട്ട് വന്നൊരു വീഡിയോ കോൾ ചെയ്തതോ അല്ലെങ്കിൽ പ്രോജക്റ്റിന്റെ ഡീറ്റെയിലോ ക്ലിയർ ആയിട്ട് വരാറുണ്ട്. അതിനൊരു സ്പെഷ്യൽ താങ്ക്സ് ടു നിമ്മി ആൻഡ് ജോൻ ഫോർ യുവർ എൻറ്റയർ ടീം കേട്ടോ. താങ്ക് യു.